നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എങ്ങനെ പേപ്പർ കൊണ്ടൊരു ബോട്ട് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നോക്കുന്നേരെ വീഡിയോയിലേക്ക് പോവാം. ഇത് ചെയ്യാൻ നമുക്ക് വേണ്ടത് 3 ഷീറ്റ് പേപ്പറും ഒരു സ്റ്റാപ്ലറും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറും. ഒരു മിനിറ്റ് പോരാ. മൂന്ന് ഷീറ്റ് പേപ്പർ എടുത്തിട്ടുണ്ട്, പിന്നെ സ്റ്റാപ്ലർ, പിന്നെ കളറും എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യമായിട്ട് ഒരു സ്റ്റീലിൻ്റെ കമ്പി എടുത്തിട്ടുണ്ട്. അത് പേപ്പറിൻ്റെ അവിടെ വെച്ച് ചുരുട്ടണം, റോൾ ചെയ്തെടുക്കണം. അതുപോലെ 2 എണ്ണം ചെയ്യണം. ഇനി അത് സ്റ്റാപ്ലർ ചെയ്യണം, 2 ഭാഗവും. നമ്മൾ 2 എണ്ണം ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബോട്ട് ഉണ്ടാക്കാം. പേപ്പർ ഇങ്ങനെ മടക്കണം, അതുപോലെ 2 ഭാഗവും മടക്കണം. ഒരു ഡിഫറെൻറ്റ് ബോട്ടാണിത്. ചിലവർ കണ്ടിട്ടും ഉണ്ടാവും, ചിലവർ കാണാത്തവരും ഉണ്ടാവും. ഇതിങ്ങനെ മറിച്ച് അതുപോലെ തന്നെ വേല ഒരെണ്ണം കൂടി മറിച്ചെടുത്ത് തിരിച്ച് വെച്ച് ഒന്ന് സ്റ്റാപ്ലർ ചെയ്തെടുക്കാം. സ്റ്റാപ്ലർ തിരിച്ചടിക്കുന്നു വെച്ചാൽ മറിച്ചെടുക്കുമ്പോൾ നേരെ വരാൻ വേണ്ടിയാണ്. നമുക്കിത് തിരിച്ചെടുക്കാം. പുറകെ ചെറുതായിട്ട് വീണ്ടെടുക്കുന്നത് നിങ്ങൾ കാര്യം വെക്കണം.
നമ്മുടെ ബോട്ടിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബ്രഷ് ഒന്ന് കഴുകിയാൽ മതി. ഇതാണ് നമ്മുടെ ബോട്ടിന്റെ ഫ്രണ്ട്. ഫ്രണ്ട്സ്, എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.